Hello and friends, welcome back to my channel Minecraft and Mature Episode QS Vadam Naningalem Rios Gaming. As in number Kalikambo on the Kalikano. What do you mean? No, Kalikan, I'm gonna put a MD. I'm mumbling the Kalikabo on the no lags letter, lag letter, and under shaders. Best three shaders in Minecraft, Pocket Edition, and Bedrock. What me? Okay, my time is over there. Ash shader like Nina, my kaitin, tenny marno. Okay, Ramaki, I like a kataka. Up against was the shader name on OSBS, OSBS, other than Ash shader name, Adanto. Wow. അതാണ് ഈ ഷേർഡിൻ്റെ നെയിം ആ കണ്ടപ്പോൾ ഞാൻ അതിലേക്ക് ആയി പോയി സിക്കി കണ്ട പിന്നെ ഞാൻ അതിലേക്ക് നോക്കിയൊക്കെ പിന്നെ വേറെ അതിലേക്ക് നോക്കില്ല അപ്പം അതാണ് ഈ ഷേർഡിൻ്റെ നെയിം OSBS അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇസ് ബെറ്റർ നിങ്ങൾ ഈ ബ്ലോക്കൊക്കെ നിങ്ങൾ എന്ത് ന്യൂസ് ശ്രദ്ധിച്ചോ ഞാൻ പറഞ്ഞാൽ നോക്കി കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് അതിലേക്ക് ആയി പോയത് ഈ ടെസ്റ്റപ്പേ കൂടി ഈ ലേഡാണോ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു നിങ്ങൾക്ക് കണ്ടിട്ടങ്ങ് തോന്നുന്നുണ്ടോ ടെസ്റ്റ് പാക്ക് കൂടി ഏടെ മാതിരി എന്താ വെച്ചാൽ നമ്മൾ വാനില ഇതിൽ ഷേഡർ ആയാലും ടെസ്റ്റർ ആയാലും ബ്ലോക്ക്സ് ഇങ്ങനെ അല്ല നിങ്ങൾക്ക് അറിയാമല്ലോ ബ്ലോക്ക് ഓക്കെ നമ്മൾ അതിലൊക്കെ തെന്നി മാറുന്നു നമ്മൾ കീഴിൽ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് മെനു കടക്കാം ഫസ്റ്റ് ഓഫ് ആൾ നമുക്ക് ഗ്രാസിനെ നമുക്ക് നോക്കാം ഗ്രാസ് അതന്നെ അതിനുശേഷം നല്ല ഡീറ്റെയിലൂടെ കാണിക്കുന്നുണ്ട് ഇറ്റ്സ് ഗുഡ് അത്യാവശ്യം നല്ല ഡീറ്റെയിൽസ് ആണ് എന്താ ഗൈസ് എടുക്കുക ഇങ്ങനെ വൈകുന്ന സ്വഭാവിക്കുണ്ടായി ഇൻസ്റ്റയില് ഗൈസ് അങ്ങനെ നമുക്ക് കേവിലേക്ക് കിടക്കാം കേവി സ്പിക്കാം ഓ കേവ് നല്ലോണം ഇരുട്ടുണ്ട് ടോർച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഐ നോട്ട് ഇൻട്രസ്റ്റിങ് നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം ഞാൻ ഇവിടുത്തെ ടോർച്ച് വിളിച്ച പോക്കിട്ട് ഓക്കെ ഒന്ന് ഉണ്ടോ ഓക്കെ നിങ്ങളെ കണ്ടോ നമ്മൾ ഈ ESP ആയിട്ടുള്ള ഷെയർഡറെ കാണിച്ചത് ത്രീജിൻ്റെ അതിലാണെങ്കിൽ പോലും ടോർച്ച് വെക്കുമ്പോൾ നല്ല കവറിങ് ഉണ്ട് ഇത് നല്ല കവറിങ് കുറവാണ് ലാൻഡ് വെക്കുമ്പോഴും ഇറ്റ്സ് ഓക്കെ പക്ഷെ നല്ലൊരു റിയലിസ്റ്റിക് തോന്നുന്നുണ്ട് കേട്ടോ ഞാൻ അങ്ങനെ പറയാൻ കാരണം നിങ്ങൾ ഇത് ഇവിടെ എന്തെങ്കിലും ശ്രദ്ധിച്ചോ ഇവിടെ ഒരിക്കൽ വെളിച്ചം നമുക്ക് ഇങ്ങോട്ടേക്ക് നീങ്ങുന്നുണ്ട് ഇല്ലേ ഞാൻ ഒരു ബ്ലോക്ക് വെച്ച് നമുക്ക് അവിടെ മൂടിയൊക്കെ വെയിറ്റ് ആ ബ്ലോക്ക് വെച്ച് മൂടുമ്പോൾ അവിടുത്തെ ഭാഗം പോകുന്നു ഗൈസ് അപ്പോൾ തുറക്കുമ്പോൾ അവിടെ വെളിച്ചം വരുന്നുണ്ട് ഇവിടെ മൂടുമ്പോൾ വെളിച്ചം പോയി എനിക്ക് അത്യാവശ്യം ഇൻട്രസ്റ്റിങ് തോന്നി ആ ടോർച്ചിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇവിടെ അടിക്കുമ്പോൾ ഈ സ്ഥലം കണ്ടോ ഇങ്ങോട്ടൊക്കെ നമുക്ക് വെളിച്ചം അടിയുന്ന മാതിരി നമ്മൾ റിയൽ ലൈഫിലൊക്കെ നമുക്ക് നമ്മൾ ലൈറ്റിലാണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ അടിക്കില്ലേ അപ്പോൾ അടിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഒരു കവറിങ് മൊത്തവും അതേമാതിരി ഇവിടെ സംഭവം ഇറ്റ്സ് ഇൻട്രസ്റ്റിംഗ് നമുക്ക് നൈറ്റ് ആക്കി നോക്കാം ഓക്കെ ഇവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഓ നൈറ്റാണ് നൈറ്റിന് ആക്കേണ്ട ആവശ്യമില്ല ഇതാണ് സൺസെറ്റിൻ്റെ ഇത് അയ്യോ സൺസെറ്റോടെ കാണണം നോക്കിയത് സൺസെറ്റ് ഈസ് ഗുഡ് ഞാൻ എപ്പോഴും പറഞ്ഞ അതിൽ ഷേഡറൊക്കെ ഷേഡർന്ന് ഷാഡോ ഈസ് നോട്ട് കവറിങ് ഇവിടെ നിന്ന് ഷേഡോ സാധനം ഇതിൽ കാണുക ഞാൻ ഇവിടെ നിലവിൽ ഇവരോട് ഞാൻ ഷേഡോ കാണില്ല പിന്നെ വെള്ളത്തിൻ്റെ പറയുമ്പോൾ വെള്ളത്തിൻ്റെ റിഫ്ലക്സ് എടുക്കുന്നുണ്ട് അച്ഛൻ മോണിൽ അതിൽ താഴ്ന്നതിലും
നമുക്ക് അമ്മക്ക് ഇത് കറക്റ്റ് കാണാൻ കഴിയും. ആ ഒരു വെള്ളത്തിന് മുകളിൽ ആ ഒരു പോകുന്നതൊക്കെ അത്യാവശ്യം ചെറിയ ഡീറ്റെയിലായിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിനുള്ളിൽ മുങ്ങിക്കാം. വെള്ളത്തിൻ്റെ അണ്ടർഗ്രൗണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇസ് ബെറ്റർ ആൻഡ് ഇസ് ഗുഡ്. അത്ര പറയുക, അത്യാവശ്യം എല്ലാ ഇതും ഒരു വെള്ളത്തിൻ്റെ കഴിച്ച അത്ര വലിയ വെളിച്ചം കിട്ടി വെള്ളത്തിൽ. ഓക്കെ, നമുക്ക് നൈറ്റേ കൊണ്ടിരിക്കാം, നമുക്ക് ഇന്ന് മോർണിംഗ് ആക്കി. ഓക്കെ ഓക്കെ, നമുക്കൊന്ന് രാവിലെ ആക്കാം, നമുക്കൊന്ന് വെള്ളത്തിൽ മുങ്ങിക്കാം. എന്നിട്ട് പോലും അങ്ങനെ അത്യാവശ്യം വെളിച്ചടിക്കുന്നില്ല നമുക്കല്ലേ. ഓക്കെ, മുകളിലുള്ള വെളിച്ചൊക്കെ കരളി വെള്ളത്തിലടിക്കില്ലേ. ഇറ്റ്സ് ഇൻട്രസ്റ്റിങ്, ഒരു റിയലിറ്റിക്ക് തോന്നുന്നില്ലേ. സർ, നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഉള്ളിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് വെളിച്ചടിച്ചാൽ വെള്ളത്തിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കിട്ടൂലേ. അതേമാതിരി അപ്പോൾ നിങ്ങൾക്ക് ഈ ഷെയർഡ് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കൊട്ട് ചെക്കൗട്ട് ആൻഡ് ഡൗൺലോഡ്. ഓക്കെ, അടുത്ത ഷെയർഡിലേക്ക് അടുക്കാം. അപ്പോൾ അടുത്ത ഷെയർഡറാണിത് വിൽഡിയ, വിൽഡിയ അങ്ങനെ ഷെയർഡറിൻ്റെ നെയിം. അത്യാവശ്യം തടുക്കറില്ല. പിന്നെ എൻ്റെ സ്റ്റീവിൻ സ്കിൻ ഐ പി, അതിൽ ഷെയർഡ് ഇട്ടുണ്ടല്ലോ ഞാൻ. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിന് എടുത്തില്ലേനും, അപ്പോൾ സ്കിൻ ഇടാൻ പറഞ്ഞു. സാരില്ല, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഈ ഷെയർഡ് വെച്ച് ചോദിക്കുകയാണെങ്കിൽ ഈസ് ബെറ്റർ ആൻഡ് പർപ്പസ്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് കത്തി നിൽക്കണ്ടല്ലേ. സ്കേവ് കേവിലേക്ക് അറിഞ്ഞ് നോക്കാം. കേവിലുള്ളിൽ നല്ല ഇരുട്ടൊക്കെ ഉണ്ട് മോനെ. ഓക്കെ, അത്യാവശ്യം ഞാനില്ലേ, നിങ്ങൾ ഞാൻ ചില വീഡിയോ ആ സീൻ ഞാൻ നിന്നു കട്ട കളി. ഞാൻ എൻ്റെ മോനെ ഞാൻ പറയണ്ട, ഈ മോനെ ഞാൻ പറയണ്ട, പക്ഷെ കേൾക്കുന്ന രീതിയിൽ വേറെ എന്തോ കേസ്, അത് മനസ്സിലാണിക്കുക. അപ്പം ഇത് പറയുകയാണെങ്കിൽ എനിക്ക് നോട്ടീസ് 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 ഏയ്, ഇതിനും കേസ് അങ്ങനെ കേസ്. അയ്യോ, ഇതിലും അങ്ങനെ കേട്ടോ. ഇല്ല, ഈ ഭാഗത്തൊക്കെ ഉള്ള ഷെയ്ഡറിന് ഏയ് വാ, ഷെയ്ഡോസൊക്കെ ഈ പെർഫെക്റ്റ് ആയിട്ട് നല്ലോണം കവർ ചെയ്യേണ്ടി. എനിക്ക് സൈഡ് കണ്ടാക്കാം. ഈ ഭാഗത്തുള്ളതും ഈ ഭാഗത്തുള്ളത് ഈ ഇത് മൂടിയ ആ ഷെയ്ഡർ പോണ കണക്ക് ഇല്ലേ. ആ ഉണ്ട് ഏശതാ, ഈ ഭാഗത്തൊക്കെ ഈ ഭാഗത്തൊക്കെ വെളിച്ചുണ്ടാ വെളിച്ചൊക്കെ മാറി ഷെയ്ഡോസ് നല്ല കവറിങ് ഇരിക്കുന്നുണ്ട്. യാ ഇസ് ഗുഡ്, ടോർച്ചസുള്ള പരിപാടി ഇസ് ഗുഡ്. നേരത്തെ നമുക്ക് സൺസെറ്റ് നമുക്ക് മുക്കുമ്പിക്കില്ലേ. ഓക്കെ, നമുക്ക് നേരെ അതിലേക്ക് അടുക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് സൺസെറ്റിൻ്റെ കോലം. അതെനിക്ക് പറയട്ടെ, യഥാർത്ഥത്തിൽ നല്ല രസമായി തോന്നി എനിക്കിത്. ഇതെന്തു പറയുന്നത്, അവരെന്തോ ഉദ്ദേശം സഹിക്കുക. പക്ഷെ അത്യാവശ്യം ആ ഭാഗത്ത് ഇരുട്ട വേണ്ടി ഈ ഭാഗത്ത് സൺസെറ്റിൻ്റെ ഇതും ഗ്യാ. അത്യാവശ്യം ഇതുണ്ട്, ഒരു വെളിച്ചം കൂടെ അടിക്കുമ്പോൾ തോന്നുന്നുണ്ട്. ആ താമ്പൊക്കെ ഒരു അത്യാവശ്യം ഷേഡോസൊക്കെ അത്യാവശ്യം നല്ലവണ്ണം കവറിങ് ഉണ്ട്. ഷേഡോസൊക്കെ നല്ലവണ്ണം കവറിങ് ഉണ്ട്, നല്ല ഡാർക്കായിട്ട് നിന്നു കെടുക്കുന്നുണ്ട്. ഇത്ര വേണ്ടി നല്ല സ്കൂട്ട് അങ്ങനെ പറയാം. ഷേഡോസായാലും എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കവറിങ് എല്ലാം ചെയ്യുന്നുണ്ട്. അവിടുന്ന് മൂന്നായാലും എന്തായാലും നല്ല ഇപ്പോൾ ഈ വെളിച്ചത് കരുവാണെങ്കിൽ നൈറ്റായാലും അത്യാവശ്യം വെളിച്ച കാണുന്നുണ്ട്. അത്ര ഭയനകമായ ഇരുട്ടിങ് ഞാൻ കാണുന്നില്ല. നല്ലവണ്ണം വെളിച്ചം അടിച്ച് കാണുന്നുണ്ട്. യാ നല്ലവണ്ണം വെളിച്ചം നല്ലവണ്ണം കാണുട്ടോ. മോബ്സിനൊക്കെ നല്ലവണ്ണം കാണുന്നുണ്ട്. നമുക്ക് ഇവിടെ ടോർച്ച് വെക്കാം. ഓക്കെ, ടോർച്ചായാലും അതേമാതിരി തന്നെ നല്ലവണ്ണം കവറിങ് ഉണ്ട്. ഇസ് ഗുഡ്. നമുക്ക് നേരെ രാവിലെ ആക്കിയിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി. ഓക്കെ, അപ്പോൾ നമ്മൾ രാവിലെ ആക്കി നമുക്ക് നേരെ പോകേണ്ടത് വെച്ചാൽ നമുക്ക് വാട്ടറെല്ലാം കാണും. വാട്ടർ ഇവിടെ നമ്മളിവിടെ കണ്ടു ചെയ്യാം. നമുക്ക് വെള്ളത്തിലേക്ക് നോക്കിയാൽ വെള്ളത്തിന് മസ് ഡീറ്റെയിൽസ്. ഇത് ചെറിയ എന്തെങ്കിലും വാട്ടർ പ്രൂഫ് ഐ പിയിലോ, വാട്ടർ പ്രൂഫ് വാട്ടർ തൈപ്പിലോ. ഓക്കെ, അത്യാവശ്യം മുങ്ങാനുള്ള സംവിധാനം ഉണ്ടാവുള്ളൂ അതിൻ്റെ. ഓക്കെ, വെള്ളത്തിന് പറയുകയാണെങ്കിൽ നല്ലവണ്ണം ക്ലിച്ച് ചെയ്യാൻ അനുഭവപ്പെട്ടു കേട്ടോ. ശിങ്ങക്ക് ഇതിൽ കളിക്കുമ്പോൾ നല്ല നോ ലാഗ് ഇല്ലാതെ ഇതിൽ കളിക്കുക, അത് ഒന്നാമത്തെ കാര്യം. നിങ്ങൾക്ക് ക്ലിച്ച് ഒരു വിഷയമില്ലെങ്കിൽ
ഇസ് ഗുഡ് അത്ര പറയാൻ കഴിയുള്ളൂ. വെള്ളത്തിൻ്റെ പറയുമ്പോൾ നോർമലാണ്, വലുതായിട്ട് ഞാൻ കാണുന്നില്ല. ഓക്കെ, നോർമൽ വെള്ളമാണ്. വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പൊങ്ങുന്ന താവുന്ന കാണുന്നില്ല, അത് വേറൊരു വ്യത്യാസം ഞാൻ കാണിക്കാം. ശീലാല ഷാഡോ നല്ലവണ്ണം കവർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഡീറ്റെയിൽസ് നല്ലവണ്ണം ഇതിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. നമുക്ക് നേരെ അടുത്ത ഷെയ്ഡറിലേക്ക് കടക്കാത്ത മൂന്നാമത്തെ ഷെയ്ഡർ ഫൈനൽ ഷെയ്ഡറിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ അടുത്ത ഷെയ്ഡർ വന്ന് നമ്മൾ എൽ ബി ടി ഷെയ്ഡറാണ്. അത്യാവശ്യം കുഴപ്പമില്ല, വലിയ ഷെയ്ഡർ ഷെയ്ഡറൊന്നുമില്ല, അത്യാവശ്യം എവറേജ് ആണ്. വലിയ ഷെയ്ഡർ, വലിയ കളർ ബൂസ്റ്റിംഗ് ഒന്നും സംഭവമൊന്നുമില്ല. നോർമൽ ഈ ഷെയ്ഡോ ആയാലും എന്തായാലും ഒക്കെ എല്ലാം നോർമലായിട്ട് വാട്ടറിൻ്റെ ഒക്കെ ഇസ് നോർമൽ. ഫസ്റ്റ് നമുക്ക് കേവിലൊക്കെ പോയി നോക്കി. അപ്പോൾ കേവ് ഇവിടെ ഇതൊരു കേവനാണ്, ഐസ് ഒരു കേവ് ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ടോർച്ചസ് മുക്കി വെക്കിന്. ഓക്കെ, ടോർച്ചും ഞാൻ കവറിങ് അവിടുത്തെ ടോർച്ചൊക്കെ ഇതാവുന്നുണ്ട്. അത്യാവശ്യം കവറിങ് ഉണ്ട്, ലൈറ്റിംഗ് വർക്ക് ഉണ്ട്. ടോർച്ച് യാ ടോർച്ച് അത്യാവശ്യം ലൈറ്റ് വർക്ക് ഉണ്ട്. നമുക്ക് നേരെ അയ്യോ നമുക്ക് നേരെ സൺസൈറ്റ് നമ്മൾ ലൈറ്റ് മുക്കി ബിഗില്. ഓക്കെ, അപ്പോൾ നേരെ ഞാൻ സൺസൈറ്റ് ആക്കട്ടെ. ഓക്കെ, ഇതാണ് സൺസൈറ്റിൻ്റെ കോലം. സാറാ നോർമൽ ആവുന്ന മാതിരി, അതായത് ഇത് വലിയ ബൂസ്റ്റിംഗ് ഇല്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഷെയ്ഡർ. സാറാ മാതിരി വലിയ ബൂസ്റ്റിംഗ് കളറോ അങ്ങനെ സംഭവമൊന്നുമില്ല, എല്ലാം പക്ക നോർമൽ ഷെയ്ഡറിൻ്റെ. നമ്മൾ ഈ വാനില ഷെയ്ഡർ എങ്ങനെയാണ് നമ്മളെ മൈക്രോസോഫ്റ്റ്, അതിൽ കൊണ്ട് ഈ ഷാഡോസ് കൊണ്ടിട്ടുള്ള ആ ഒരു എഫക്റ്റ് പോലെ ഇതിലുള്ളത്, പ്രത്യേകിച്ച് വലിയ എഫക്റ്റ് കാണിക്കുക. നല്ല ഇസ് ഗുഡ് കേട്ടോ, അല്ലെങ്കിൽ കാണാൻ കുഴപ്പമില്ലാത്തൊരു ഷെയ്ഡറിന്. ഇതിൻ്റെ ഡൗൺലോഡിങ് ഞാൻ താഴ്ത്ത് കൊടുക്കാം. താപ്പിയോട് നേരെ ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് നേരെ ഒന്ന് വാട്ടറോ വാട്ട് മീൻ ഇപ്പോളേ ഇല്ലേ, നേരെ അടുത്ത വാട്ടർ കൂടി ചെക്ക്. ഓക്കെ, ഓ ഇരട്ടി സീനാണ്, യാത്ര ആകുമ്പോൾ അത്യാവശ്യം സീനാണ്. വെള്ളത്തിൻ്റെ ഉള്ളും നമ്മൾ ഒരു ഏതോ ഷെയ്ഡർ ഇപ്പോൾ വിൽറ്റി ഏത് ഷെയ്ഡറിൽ ചെയ്യുന്നു വാട്ടർ ബീറ്റ്. ഇങ്ങനത്തെ നമുക്കൊന്ന് രാവിലാക്കി. ഓക്കെ, ഇപ്പോൾ രാവിലാണ്, രാവിലെ ആക്കിയപ്പോൾ അത്യാവശ്യം അല്ലേ, നേരത്തെ കുറച്ച് ബെറ്റർ തോന്നിക്ക് വെളിച്ചം യാ. അപ്പോൾ നമ്മൾ മൂന്ന് ഷെയ്ഡർ കാണിച്ച് അടുത്ത നാലാമത്തെ ഷെയ്ഡർ പറയുമ്പോൾ ബോണസ് ആണ്. ബോണസ് കിടക്കുന്ന ഷെയ്ഡർ ഒക്കെ സാധനം ഞാൻ കാണിച്ചത് ഏതാണെന്ന് ഓക്കെ വേറ്റൻസി. അതിന് മുന്നേ നിങ്ങൾ ഫുൾ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ലൈക്ക് അടിക്കാൻ, നിങ്ങൾ നേരത്തെ ആദ്യത്തെ ഷെയ്ഡറിൽ 63 പേര് കണ്ടിട്ട് ലൈക്ക് അടിച്ചില്ല, വാട്ട് മീൻ. നിങ്ങൾ ലൈക്ക് അടിക്കുന്ന ഗൈസ് ലൈക്ക് അടിക്കുക. ഓക്കെ, ലൈക്ക് അടിക്കാൻ അനുമതി, എല്ലാവർക്കും ഷെയർ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ റോട്ട് 160-ലേക്കാണ് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അന്നേരം നമുക്ക് ബോണസ് ഇതെടുക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ബോണസ് എടുക്കുന്ന ആ ഷെയ്ഡർ നമ്മൾ എടുത്തിട്ട് ഗൈസ് ഇതാ ഇതാണ് ഷെയ്ഡർ. അത്യാവശ്യം കുഴപ്പമില്ല, ഇതും നോ ലാഗ് വെച്ചാൽ ഡിഫിക്കൽട്ടി ആണെന്നും പറയാം, എല്ലെന്നും പറയാം. ഇത് നിങ്ങൾ നെതറിലൊക്കെ പോവുകയാണെങ്കിൽ നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. നെതറിൽ ശരിക്കും പോടില്ല, നെതറിലാണ് ഷെയ്ഡറൊക്കെ ഇട്ടിടേണ്ടി, നല്ല അടിപൊളി ആ ഒരു കൺഫേംഡ് കിട്ടും നിങ്ങൾക്ക്. നോർമൽ വേൾഡിൽ ഈസ് ബെറ്റർ. നമുക്ക് ആദ്യം നമ്മളെ എല്ലായിടത്തും പോകുന്ന അതിൻ്റെ കേവി പോയി നോക്കാം. ഇപ്പോൾ കേവ് ഇവിടെ ഉണ്ടായില്ലോ, ഇവിടെ കേവ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഓ കേവ് എടുക്കും, എന്തെങ്കിലും മാനം ഉണ്ട് കേസ് എന്നുവെച്ചാൽ കേവ് നമുക്ക് ഏറ്റവും ബെറ്റർ നോക്കണമെങ്കിൽ അതൊക്കെ അത് കേവ് ആണോ. ഗ്യാസ് ഞാൻ കേവ് കണ്ടെത്തി കാണിക്കാം. ഓക്കെ, നമ്മൾ കേവ് ഇതാകാൻ സമയം നമ്മൾ കേവ് നമുക്ക് ഇതിനുള്ളിൽ കേൾക്കാം. കേവിനുള്ളിൽ അത്യാവശ്യം വെളിച്ചിട്ടുണ്ടല്ലേ, എനിക്ക് മറ്റേതിനേക്കാൾ കുറച്ച് വെളിച്ച കീഴിൽ കിട്ടുന്നുണ്ട് യാ. അത്യാവശ്യം നല്ലവണ്ണം കവർ ചെയ്യുന്നുണ്ട്, എല്ലാ സ്ഥലത്തും നല്ലവണ്ണം കവർ ഉണ്ട് കേട്ടോ, നല്ലവണ്ണം കവർ ചെയ്യുന്നുണ്ട്. അവിടെ മുതൽ അവിടെ ഒക്കെ ചുറ്റും കവർ ചെയ്യുന്നുണ്ട്. നമുക്ക് ലാൻഡ് വെച്ചോക്കാം.
ലാൻഡിനും അതേപോലെ നല്ലവണ്ണം കവർ ചെയ്തിട്ടോ, നല്ലവണ്ണം കവർ ചെയ്യുന്നുണ്ട്. നമുക്ക് പുറത്ത് മൈ വിട, പുറത്ത് മൈൻ്റെ അവസ്ഥ നോക്കാം. യെസ്, ഇസ് ഗുഡ്, നല്ല ഷെഡ് കിട്ടോ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ, നല്ല ഷെഡറാണ്. ഈ വാട്ടറിൻ്റെ ഒക്കെ നിങ്ങൾ കണ്ണിൻ്റെ മോനെന്ന് പറയല്ല, വാട്ടറൊക്കെ ഇസ് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന. നമുക്ക് ഒന്ന് മുങ്ങാനുള്ള സൗദന നമുക്ക് ആദ്യം ഒന്ന്, പക്ഷെ മൈ ചെയ്യുമ്പോൾ അധികം കാണിക്കട്ടോ. മുങ്ങിയൊക്കെ വെള്ളം വെള്ളത്തിലേക്ക് വാവ്. വാട്ടറിൻ്റെതും ഇസ് ഓക്കെ. മുകളത്തെ മൈ വരെ കറക്റ്റ് ലൈവായി കാണുന്നുണ്ട്. ഇറ്റ്സ് ഗുഡ് ഗൈസ്. ഒന്ന് സൺസെറ്റ് ആക്കി ഓക്കെ. ഇതാണ് സൺസെറ്റിൻ്റെ കോലം. കൂട്ടിട്ട് നല്ലവണ്ണം കവറിങ് ഉണ്ട് എല്ലാ സ്ഥലത്തും. ഞാൻ പറഞ്ഞത് ഷേഡോ നല്ലോണം കവർ ചെയ്യുന്നുണ്ട്. ഈ സൺസെറ്റ് ആകുമ്പോഴൊക്കെ നല്ലാണ്ട് ആ ഒരു എഫക്റ്റ് നല്ലോണം അറിയുന്നുണ്ട്. നിങ്ങളാ ചുറ്റു കണ്ടോ, നിങ്ങൾ ആ സൺസെറ്റ് നോക്കിക്കുമ്പോൾ നിങ്ങൾ ആ ചുറ്റു കണ്ടോ? അത്യാവശ്യം ഓറഞ്ച്, അത്യാവശ്യം ബൂസ്റ്റ് അടിച്ച് കയറിയിട്ടുണ്ട്. എന്നാൽ പോലും നല്ലോണം പെർഫെക്റ്റ് വർക്കിംഗ് ആണ്. അതിനുപോലെ ഷേഡൊക്കെ നല്ലോണം വർക്കിംഗ്. അവിടുന്ന് മൂന്ന് എന്തെങ്കിലും പൊന്തുന്ന വരെ ഫുൾ പെർഫെക്റ്റ്. സ്കൈസ് ബെറ്റർ. യാത്രത്തിൽ നമുക്ക് വെള്ളത്തിൻ്റെ വിഷ്വൽസ് ഒന്ന് നോക്കാം. യാത്രത്തിലും കുറച്ച് നല്ല ഇരുട്ടാണ്. രാവിലെ ആകുമ്പോൾ ഇസ് ഗുഡ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നാല് ഷെഡർ, നാല് ഷെഡറിലെ ഈ മൂന്ന് ഷെഡർ നാലാമത്തെ ബോണസ് ആണ്. അത് നിങ്ങൾ കൂട്ടേണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്ന ഒരു ബോണസ് ആണ് ഗൈസ്. അപ്പോൾ ഈ കണ്ട മൂന്ന് ഷെയർഡ്സ്, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഷെയർഡർ നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യും. ഓക്കെ, നല്ല രസമുണ്ട് അല്ലേ? വാവ്, പെർഫെക്റ്റ്. നൈറ്റിന് പറയുകയാണെങ്കിൽ നല്ലവണ്ണം വെളിച്ചം കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. ഉണ്ട് നല്ലവണ്ണം കവറിങ് ഉണ്ട് ഇവിടെ എല്ലാ സ്ഥലത്തും. അപ്പോൾ ഓക്കെ, ബൈ ബൈ, സി യു ലേറ്റർ ആൻഡ് പീസ് ഔട്ട്. സൈൻ ഓഫ് എം ഡി ഓസ് ഗെയിമിംഗ്. ലെറ്റ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതിൻ്റെ മാതിരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഷെയർ നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ, സി യു ആൻഡ് പീസ് ഔട്ട് ആൻഡ് അതന്നെ.